गुड मॉर्निंग। आओ बैठो। जानवी, ये अन्ना का आदमी है, मैं बोला था ना, ये इंजीनियर है, इसे काम देना है। नाम क्या है? शेखर। सर्टिफिकेट्स हैं? हाँ। इतने मार्क्स मिलने पर भी तुम्हें कोई नौकरी नहीं मिली? बहुत कोशिश किया। क्या मैं तुम्हारा विश्वास कर सकती हूँ? हाँ जी। ओके, यू आर अपॉइंटेड। इवड़े വന്നിട്ട് പോകുന്നവരെല്ലാം പണം മാത്രമേ കൊടുത്തിട്ട് പോകാറുള്ളൂ, മനസ്സ് കൊടുക്കാറില്ല. അറിയാം. ഒരിക്കൽ ജീവിതത്തിനെ കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും നശിച്ചവളാണ്. വീണ്ടും വെറുതെ മോഹിപ്പിക്കരുത്. അല്ല, എനിക്കിഷ്ടമാണ്. ഹരിക്കറിയോ, ഒരിക്കൽ വിവാഹം കഴിഞ്ഞ പെണ്ണാണ്. ആന്ധ്രയിലെ ഏതോ ഒരു കുഗ്രാമത്തിൽ നിന്ന്. അതുകൊണ്ടാണ് അവളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ സന്തോഷിക്കുന്നവളാണ് ഞാൻ. ഞാനായിട്ടൊന്നും എതിർക്കുന്നില്ല, കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ. സഹദേവനില്ല, അവൻ്റെ ഭാര്യയാണത്. ആദ്യം ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ദുബായിലേക്ക് പോകാനുള്ള വിസയുടെ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ജൂഹുവിലുള്ള മെട്രോ ലോഡ്ജിൽ അന്വേഷിക്കാൻ പറഞ്ഞു. അവളെ നിനക്ക് നേരത്തെ അറിയോ? പിന്നെ എവിടെയും കൊണ്ട് ഞാൻ കുറെ ട്രിപ്പുകൾ അടിച്ചിട്ടുള്ളതല്ലേ. അവൻ്റെ ചിട്ടിയും ബിസിനസ്സും ഒക്കെ അവളുടെ കയ്യിലാണ്. എന്നുവെച്ചാൽ എവിടെ വലിയ ബടാ പാർട്ടീസിന് വിട്ടുകൊടുത്തിട്ടല്ലേ അവൻ കാശ് പിരിക്കുന്നത്? ഏതോ നല്ല കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാ, ഇവിടെ വന്ന് നാശമായിപ്പോയി. പല വലിയ ഹോട്ടലുകളിലും വീടുകളിലും രാത്രി കൊണ്ടുവിട്ടിട്ട് രാവിലെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. എന്തൊക്കെ പറഞ്ഞാലും നല്ല ബെസ്റ്റ് ഉരുപ്പടിയാ. ഭർത്താവിനെ തേടി വരുമ്പോൾ പഴയ കാമുകനെ കണ്ടുമുട്ടുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. അതിലും കഷ്ടമാണ് ഭർത്താവിൻ്റെ ജീവന് വേണ്ടി കാമുകനോട് അപേക്ഷിക്കേണ്ടി വരുന്നത് അല്ലേ? അതെ, പേരിന് വലിയ മാറ്റമൊന്നുമില്ല, പക്ഷെ സ്വഭാവം അല്പം മോശമായിട്ടുണ്ട്. പലരോടും അന്തി ഉറങ്ങി ഭർത്താവിൻ്റെ ബിസിനസ്സിനെ സഹായിക്കുന്നൊരു ശീലാവതിയെപ്പറ്റി കേട്ടു. അതെൻ്റെ സാവിത്രിക്കുട്ടിയാണെന്നറിഞ്ഞപ്പോൾ അല്പം നൊന്തു. ഭർത്താവിനെ വെറുതെ വിടണമെങ്കിൽ ഭാര്യ എന്നോടൊപ്പം ഒരു രാത്രി ഉറങ്ങണമെന്ന് ഞാൻ പറഞ്ഞത് നിന്നെ മോഹിച്ചിട്ടല്ല, ഒന്ന് കാണണമെന്ന് കരുതി മാത്രമാണ്. ശവമാണ് ഞാനിപ്പോ, എത്ര കുത്തിയാലും നോവില്ല, എങ്ങനെയൊന്നും ആകാനല്ല ഞാൻ ആഗ്രഹിച്ചെന്നറിയാലോ. അറിയാം, അറിയാം. നിനക്ക് വന്ന ഭാഗ്യത്തിൽ എനിക്ക് അസൂയയാണെന്ന് നീ വിളിച്ചു പറഞ്ഞു. അപ്പോഴും തറവാട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടപ്പോഴും നീ ഉൾപ്പെടെ എല്ലാവരും എൻ്റെ മുഖത്ത് നോക്കി ആട്ടിയപ്പോഴും പലരോടും വൈരാഗ്യം തോന്നിയിരുന്നെങ്കിലും നിന്നെ മാത്രം ഞാൻ വെറുത്തിരുന്നില്ല. പക്ഷേ ഈ നിലയിൽ നിന്നെ കാണുമ്പോൾ പുറത്തെ മാളികകളിൽ ചില്ലറ കാശിനു വേണ്ടി ഉടുതുണി അഴിക്കുന്ന ഒരു വേശ്യയുടെ അന്തസ് പോലും എൻ്റെ സാവിത്രിക്കുട്ടിക്കില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നും. എന്നോട് കാണിച്ച ക്രൂരതയ്ക്ക് പകരം ചോദിക്കണമെങ്കിൽ അതെത്ര ക്രൂരമായിട്ട് വേണമെങ്കിലും എനിക്കിപ്പോൾ ചെയ്യാം. ഈ കണ്ടുമുട്ടൽ തന്നെയല്ലേ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. മണി, അവനെ പറഞ്ഞു വിട്ടേക്ക്.
ഹലോ ശേഖർ സ്പീക്കിംഗ് ഓഫീസിൽ സൈറ്റിൽ ഞാൻ പല പ്രാവശ്യം വിളിച്ചു ശേഖർ ഇനി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത് ഞാൻ പറയുന്നൊന്ന് കേക്കൂ പ്ലീസ് ഇനി താമസിച്ച് ആകെ കുഴപ്പമാകും അനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ നീ പോയി വല്ല ഡോക്ടറേയും കാണ നീ എന്നെ ത്രെട്ടൻ ചെയ്യാണോ നോ മേലിൽ നീ ഇവിടെ വിളിക്കരുത് കോനെ ശേഖർ പ്ലീസ് ശേഖർ നാട്ടിൽ നിന്ന് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ചല്യം ചെയ്യാൻ ക്യാ बहुत लोग निकले हैं गांव से तकलीफ देने के लिए राधे ये नेर तंदना अदे न्यान न्यान केटू शेखर अंदा पढ़ना इल्ला पढ़ने मौह पचट इप्पो हायल ने चादी केर नहीं रही था बेटे लम्बे चेट नहीं दार न्या नाला जाने वने बुले पिक्यां दारुण परेंडा नाला नी बीटलोट वन्दा वदी नमकर तेरिवान उड़का वा नी अड़ा पारिनु चेटा अदु न्यान जैंदीड बीटल उरु टीवी ले क्विस प्रोग्राम काणान रात्री लिंगे ने वट्टे करंगे नाड़ करें नुबरे यारिनु चीत पेर वेटि नुक मनसो शेखर നമ്മുടെ കൂടെ താമസിക്കുമ്പോഴേ എനിക്കറിയാം അവന്റെ സ്വഭാവം നന്ദി കേട്ട തനി തറയാവൻ നിങ്ങൾ അവനെ കണ്ടോ ഇല്ല ആ സേട്ടൂത്തി പറഞ്ഞു ആൾ സ്ഥലത്തില്ലെന്ന് ശേഖർ എന്ന് പറയുമ്പോൾ അവിടെ വായിൽ തേനും പാലും ഒഴുകുക പതുക്കെ പറയടാ എല്ലാവരും അറിയട്ടെ അവൻ അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം അവിടുത്തെ ശിവായി പറഞ്ഞു പുളിങ്കോമ്പിലല്ലേ കയറി പിടിച്ചിരിക്കുന്നത് അവൾ അവന് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവിടെ കഴിയുന്നത് അവനെ അവൾ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് കേട്ടു സത്യമായിരിക്കും मुझे शेर से मिलना आप कौन हैं उनसे कहना हरि आया है बैठिए था मीटिंग में है आप नहीं मिल सकते ए, നിന്നെ കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ അല്പം തിരക്കിലാണ് അറിയാം നീ വലിയ മുതലാളിയായെന്ന് ഞാൻ അറിഞ്ഞു ഓഫീസ് പണി കഴിഞ്ഞാലും സേട്ടൂത്തിയുടെ പ്രൈവറ്റ് ജോലികൾ ഉണ്ടല്ലോ ധാരാളം അതുകൊണ്ട് തിരക്ക് കൂടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട നാക്കുകൊണ്ടല്ല നിന്നോട് സംസാരിക്കേണ്ടത് നീ ഷേസാബ് ഹൂ ഈസ് ദിസ് എക്സ്ക്യൂസ് മീ ഐ വിൽ ഹാൻഡിൽ ഇറ്റ് നോ ഹി വോണ്ട് ബി ഏബിൾ ടു ഹാൻഡിൽ ഇറ്റ് ആസ് ഈസി ആസ് ഹി തിങ്ക്സ് എസി കാറും വീടും സൂട്ടും കോട്ടും ആ സേട്ടൂത്തിയുടെ മേത്തെ ചൂടൊക്കെ ആയപ്പോ വന്ന വഴിയെക്കുറിച്ച് നിനക്ക് പുച്ഛമാണെന്ന് എനിക്കറിയാം ഞങ്ങൾക്കാർക്കും നിന്റെ ഒരു പുല്ലും വേണ്ട പക്ഷെ പാവപ്പെട്ട ഒരു പെണ്ണിനെ ചതിക്കാൻ നോക്കിയാ നീ എന്നെ അപമാനിക്കരുത് ഇല്ല ഇത്രയും ചെയ്യേണ്ടി വന്നത് നീ കാരണം തന്നെയാണ് ഞാനിപ്പോൾ പോകുന്നു ഇവിടെ നിന്നാൽ നിന്റെ അന്തസ്സിന് ഇനിയും മുറിവും ചതവും ഒക്കെ പറ്റിയെന്ന് വരും പക്ഷെ ആ പെണ്ണിൻ്റെ കുടുംബത്തിനും അവരുടേതായ അന്തസ്സും അഭിമാനം ഉണ്ടെന്ന് നീ ഓർക്കണം വൈകിട്ട് കാണണം വീട്ടിൽ വരണ്ട നരിമാൻ പോയിന്റ് ഞാൻ കാണും ഇനി എന്നെ ഇവിടെ വരുത്താൻ ഇടയാക്കിയാൽ നിന്റെ ശവം കണ്ടിട്ട് ഞാൻ പോകും ये क्या हो रहा है पुलिस को बुलाओ पुलिस पुल्ले पुलिस എന്നെ ഒന്ന് ചെറിയാൻ പോകുന്നില്ല क्या അറിയാവുന്ന ഭാഷ പറഞ്ഞു കൊടുത്തേക്ക് അയ്യോ ലാ രാധാ
രാധയ്ക്ക് എന്ത് പറ്റി? അവള് എന്ത് പറ്റിയെന്ന് പറടാ. അവൾ ആത്മഹത്യ ചെയ്തു നമ്മുടെ വീട്ടില്. ഇവക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. എന്തിനാണ് ഇവളിത് ചെയ്തത്? ഇവളോട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിനക്കെങ്കിലും എന്തെങ്കിലും അറിയൂ? ആരോ ഇവളെ ചതിച്ചാണെന്ന് എനിക്കറിയാം. അതാരാണെന്ന് നീ കണ്ടുപിടിക്കണം. ആരായാലും വെറുതെ വിടരുത്. എന്റെ രാധമുളക്ക് ഒന്നവനെ നീ വെറുതെ വിടരുത്. തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോഴല്ല, വിഷം കഴിച്ച് നീ ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ? അന്നേ നീ ചാവേണ്ടതായിരുന്നു. അവൾ ഒരിക്കലും ഇങ്ങനൊരു കടുങ്കാഴ്ച വന്ന് ഞാൻ കരുതിയില്ല. പിന്നെ എന്ത് ചെയ്യുമായിരുന്നടാ? തന്തയില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കണമായിരുന്നോ? ഞാൻ പലതും മറന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ചതിക്കണമെന്ന് ഞാൻ എന്നെ വിശ്വസിപ്പിക്കാനാണെങ്കിൽ അതിന് ശ്രമിക്കണ്ട. എന്ത് ശിക്ഷ വേണേ തന്നോളൂ. ആരെ ശിക്ഷിക്കാൻ ഞാൻ ദൈവമൊന്നുമല്ല. നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ആത്മാർത്ഥമായി നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന്. ആത്മാർത്ഥമായി നിന്നെ ഒരു പെണ്ണ് സ്നേഹിച്ചു, നീ അവളെ കൊന്നു. അനുഭവിക്കാതെ രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. ആ സേട്ടൂത്തി നിന്നെ ചവച്ച് തുപ്പുന്ന ഒരു ദിവസം ഉണ്ടാവും. ഈ നഗരത്തിൽ പട്ടിയെ പോലെ നീ കിടന്ന് തെണ്ടും, പുഴുത്ത് ചാവും. ഇതെന്റെ ശാപമല്ല, നീ കൊന്ന ആ പെണ്ണിന്റെ നൊന്ത മനസ്സിന്റെ ശാപമാണ്.